USB കേബിളുകളിലെ കളറുകൾ എന്തിനാണ് ഡിനോട്ട് ചെയ്യുന്നത് നിങ്ങൾക്കറിയുമോ? ലെറ്റ്സ് ചെക്ക് ഇറ്റ് ഔട്ട്. ഫസ്റ്റ് വൺ, വൈറ്റ് കളർ USB. USB 1.0 ഓർ 1.1 ആണ് ഈ വൈറ്റ് കളർ കാണപ്പെടുന്നത്. ഇതിൻ്റെ മാക്സിമം ഡാറ്റ ട്രാൻസ്ഫറിംഗ് കപ്പാസിറ്റി 12 Mbps ആണ്. ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് ബ്ലാക്ക് കളർ USB കേബിൾസ്. അത് ഡിനോട്ട് ചെയ്യുന്നത് USB 2.0 ആണ്. ആൻഡ് ഇതിൻ്റെ മാക്സിമം സ്പീഡ് 450 Mbps ആണ്. ബ്ലൂ കളർ യൂസ് ചെയ്യുന്നത് USB 3.0യ്ക്ക് വേണ്ടിയാണ്. 5 Gbps ആണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ്. നെക്സ്റ്റ് വൺ ഈസ് ടീൽ കളർ USB. ഇത് യൂസ് ചെയ്യുന്നത് USB 3.1ലാണ്. ഏകദേശം 10 Gbps ആണ് ഇതിൻ്റെ ഡാറ്റ ട്രാൻസ്ഫറിംഗ് സ്പീഡ്. USB 3.0 അപേക്ഷിച്ച് 2 ഇരട്ടി ഫാസ്റ്ററാണ്. നെക്സ്റ്റ് വൺ ഈസ് യെല്ലോ ഓർ ഓറഞ്ച് USB പോർട്സ്. ഈ ഒരു പോർട്സ് യൂസ് ചെയ്യുന്നത് ഓൾവേസ് ഓൺ ചാർജിങ് പർപ്പസിന് വേണ്ടിയാണ്. അതായത് നമ്മുടെ ഡിവൈസ് ഓഫ് ആണെങ്കിലും ഇത് ചാർജിങ് സപ്പോർട്ട് ചെയ്യും. ഈ ഒരു പോർട്സ് റെഡ് കളറിലും അവൈലബിൾ ആണ്. ഇനി നമുക്ക് USB കളേഴ്സ് അറിഞ്ഞുകൊണ്ട് അതിൻ്റെ പേർപ്പസ് എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.